പയ്യന്നൂർ നഗരസഭ ട്രാഫിക് കമ്മിറ്റി യോഗത്തിൽ എടുത്ത പല തീരുമാനങ്ങളും നടപ്പാക്കിയില്ലെന്ന് ആരോപണം. തീരുമാനങ്ങൾ നടപ്പിലാക്കാത്തത് ടൌണിൽ ഗതാഗത പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയാണ്. കഴിഞ്ഞ മാസം 30-നാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നത്. നഗരത്തിൽ അടിക്കടിയുണ്ടാകുന്ന ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ പല തീരുമാനങ്ങൾ യോഗത്തിലെടുക്കുകയും ചെയ്തു. എന്നാൽ തീരുമാനിച്ച കാര്യങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞില്ലെന്നാണ് പുതിയ ആരോപണം. സെൻട്രൽ ബസാർ മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെ ഡിവൈഡർ സ്ഥാപിക്കുമെന്നായിരുന്നു പ്രധാന തീരുമാനം. എന്നാൽ ചില വ്യാപാരികളുടെ എതിർപ്പ് കാരണം ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ഇവരെ കൂടി ഉൾപ്പെടുത്തി കാര്യക്ഷമമായ തീരുമാനം എടുക്കാൻ നഗരസഭ ശ്രമിച്ചതുമില്ല. ഇതോടൊപ്പം റോഡിന്റെ വടക്കുഭാഗത്ത് മാത്രം പാർക്കിംഗ് എന്ന തീരുമാനവും ഫലം കണ്ടില്ല. ഗാന്ധി പാർക്കിൽ നിന്നും വാഹനങ്ങൾ പ്രധാന റോഡിലേക്ക് ഇറങ്ങാൻ അനുവദിക്കില്ലെന്ന തീരുമാനവും നടപ്പിലായില്ല. തീരുമാനങ്ങൾ പലതും നടപ്പാക്കാൻ കഴിയാത്തത് ടൌണിലെ ഗതാഗത പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നതായി ഓട്ടോറിക്ഷാ തൊഴിലാളി യൂണിയൻ INDUC പയ്യന്നൂർ ഡിവിഷൻ സെക്രട്ടറി പി രാമകൃഷ്ണൻ പറയുന്നു. ട്രാഫിക് കമ്മിറ്റി എടുത്ത തീരുമാനങ്ങളിൽ ഒരു തീരുമാനം നടപ്പായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായി പരാമർശിക്കാനുള്ളത്. അതുപോലെ തന്നെ റോഡുകൾ, ബൈപ്പാസ് റോഡിൻ്റെ കുണ്ടുമുഴിയും കാരണം ഓട്ടോറിക്ഷ പോയിട്ട് ടൂ വീലർ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ ബൈപ്പാസ് അതിനൊരു സ്റ്റേഡിയം റോഡും അതേ അവസ്ഥ തന്നെയാണ്. സ്റ്റേഡിയം റോഡിലുള്ള കുണ്ടുകളിൽ ഓട്ടോറിക്ഷ വീണാൽ ഒരുപക്ഷെ ഓട്ടോറിക്ഷ കാണാതായി പോകുമെന്നുള്ള അവസ്ഥയാണ് ആ റോഡിലുള്ളത്. അതുപോലെ തന്നെ പുതിയ ബൈപ്പാസ് ബസ് സ്റ്റാൻഡ് ബൈപ്പാസിന് കണക്ഷനുള്ള റോഡും അതിൻ്റെ അവസ്ഥയും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. BKI ജംഗ്ഷനിൽ നിന്നും വലിയ വാഹനങ്ങൾ ടൗണിലൂടെ കടന്നുവരാൻ അനുവദിക്കുന്നതും ഒപ്പം സെൻട്രൽ ബസാറിലെ സിഗ്നൽ സംവിധാനം കാര്യക്ഷമമാകാത്തതും യാത്രാ പ്രശ്നം രൂക്ഷമാക്കുന്നുണ്ട്. ബൈപ്പാസ് റോഡിന്റെ ശോച്യാവസ്ഥയും സ്റ്റേഡിയം റോഡിലെ വലിയ കുഴികളും വാഹനയാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.